സർക്കാർ വിരുദ്ധ പ്രതിഷേധ മാർച്ചുകളിലെ എല്ലാ കേസുകളിലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തലിന് ജാമ്യം. തിരുവനന്തപുരം സിജെഎം കോടതിയാണ് ജാമ്യം നൽകിയത്. രാഹുൽ അല്പസമയത്തിനകം പുറത്തിറങ്ങും. ജയിലിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. ജനുവരി 9 രാഹുൽ മാങ്കൂട്ടത്തലിനെ അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരത്ത് ഹരിമോഹൻ വിവരങ്ങൾ നൽകും. ഹരി, ഉടൻ തന്നെ, അതായത് അല്പസമയത്തിനുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മോചിതനാകുമോ? രാഹുൽ മാങ്കൂട്ടത്തിലെ വലിയ സ്വീകരണമാണോ പ്രവർത്തകർ ഒരുക്കുന്നത്? ഇതിനകത്ത് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ ജാമ്യ ഉത്തരവ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കാലതാമസമാണ് ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറത്തേക്കുള്ള വരവിന് കുറച്ച് കാലതാമസമുണ്ടാകുന്നത്. അതായത് ഇപ്പോൾ നേതാക്കളെല്ലാവരും തന്നെ, ദേശീയ അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസ്, ഷാഫി പറമ്പിൽ എം എൽ എ, അൻവർ സാദത്ത് എം എൽ എ, മാത്തിക്കുളനാടൻ എം എൽ എ തുടങ്ങിയ നേതാക്കളെല്ലാവരും തന്നെ ജയിലിനുള്ളിൽ കടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ട് പുറത്തു വന്നതിന് ശേഷം മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങോട്ടേക്ക് പുറത്ത് ഉടനെ ഇറങ്ങുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇവർ പങ്കുവെക്കുന്നതെങ്കിൽ പോലും നമുക്ക് കോടതിയിൽ നിന്ന് അറിയാൻ കഴിയുന്ന വിവരം ഇപ്പോഴും ജാമ്യ ഉത്തരവ് ഒപ്പിട്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം 6 വരെയാണ് സാങ്കേതികമായി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ഒരു സമയപരിധിയൊക്കെ ആയിട്ട് നൽകിയിട്ടുള്ളത്. ഇതിനുശേഷം ജയിൽ സൂപ്രണ്ടിന്റെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് ആർക്കു വേണമെങ്കിലും ജയിലിൽ നിന്ന് റിലീസ് ഓർഡർ ഉണ്ടെങ്കിൽ റിലീസ് ആക്കപ്പെടും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ആ വിവേചനാധികാരം ജയിൽ സൂപ്രണ്ട് ഉപയോഗിക്കുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആശങ്കയുണ്ട്. ആ ആശങ്ക നേതാക്കളൊക്കെ തന്നെ പങ്കുവെക്കുന്നുമുണ്ട്. പക്ഷേ എല്ലാ പ്രവർത്തകരും നേതാക്കളും ഒക്കെ തന്നെ ജയിലിന് മുമ്പിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അധികം വൈകാതെ പുറത്തിറങ്ങും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെ പങ്കുവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് 6 സെക്രട്ടേറിയറ്റിലേക്ക് നടത്താൻ വെച്ചിരുന്ന മാർച്ച്, നൈറ്റ് മാർച്ച് യൂത്ത് കോൺഗ്രസ് റദ്ദാക്കിയിട്ടുണ്ട്. കാരണം രാഹുൽ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട ആഹ്ലാദ പ്രകടനമായിരിക്കും ഉണ്ടാകുക. ആ ആഹ്ലാദ പ്രകടനം ജയിലിന് മുമ്പിൽ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ടേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ ഈ സാങ്കേതിക പ്രശ്നം, സാങ്കേതിക നടപടിക്രമങ്ങളുടെ ഒരു കാലതാമസമാണ് ഇപ്പോഴും ഒരു ആശങ്കയ്ക്കിടയാക്കുന്നത്. പക്ഷേ ആശങ്ക എന്ത്, പ്രവർത്തകർക്കിടയിൽ ആശങ്കയില്ല. കാരണം അവർ ആഹ്ലാദത്തിലാണ്, ആഘോഷത്തിലാണ്. ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസ് വരെ കേരളത്തിൽ എത്തിയ സ്ഥിതിക്ക് അല്പം മുമ്പ് അദ്ദേഹം മാധ്യമങ്ങളോടൊക്കെ സംസാരിച്ചു. പിണറായി വിജയനെയും മോഡിയും താരതമ്യം ചെയ്തുവരെ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം രാഹുലിനെ അകത്ത് കയറി ജയിലിനുള്ളിൽ കടന്നുകൊണ്ട് രാഹുലിനെ കാണുകയുണ്ടായി. ഒപ്പം എം എൽ എമാരും ഒക്കെ ഉണ്ടായി. എന്തായാലും ഇനിയിപ്പോൾ ജയിലിൽ നിന്ന് ഉത്തരവ് ലഭിക്കുന്ന ആ ഒരു കാലതാമസം ഒഴിവാക്കി കഴിഞ്ഞാൽ, അതിനി കിട്ടിയാൽ ഈ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് പോലീസ് സൂപ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള അനുകൂല നടപടി ഉണ്ടായാൽ രാഹുൽ ഇന്ന് തന്നെ പുറത്തിറങ്ങേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിലെ എന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ജാമ്യ ഉത്തരവ് ലഭിച്ച ശേഷം മാത്രമേ ജയിൽ മോചനം സാധ്യമാവുകയുള്ളൂ, ഇനിയും ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.